ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു റാഫല്ലോ കേക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. കോക്കനട്ടിൻ്റെയും വൈറ്റ് ചോക്ലേറ്റിൻ്റെയും ആൽമണ്ടിൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയാക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1 കിലോഗ്രാം കേക്ക് തയ്യാറാക്കാനായി 8 ഇഞ്ച് ഡയമീറ്ററിൻ്റെ ഒരു കേക്ക് ടിൻ റെഡിയാക്കി വെക്കാം. ആദ്യം നമുക്ക് 1/4 കപ്പ് പാലിൽ 1/4 കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് തണുക്കാനായി മാറ്റി വയ്ക്കാം. 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യാം. ഇനി എഗ് വൈറ്റ് നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ഷുഗർ പൊടിച്ചെടുത്തിട്ടുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് കൂടെ ഇടുന്നത് കൊണ്ടാണ് നമ്മൾ 1/4 കപ്പ് ഷുഗർ എടുത്തിരിക്കുന്നത്. പൊടിച്ച പഞ്ചസാരയുടെ ഒരു 1/4 ഭാഗത്തോളം കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്ലഫിയായി വരുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞയിലേക്ക് ബാക്കി ഷുഗർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്ത് ബീറ്റ് ചെയ്യാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒരു ക്രീം കളർ ആകുന്നിടം വരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്രീം കളർ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് മൈദാപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഇട്ട് കൊടുക്കാം. കോൺഫ്ലവറിന് പകരം 2 ടേബിൾ സ്പൂൺ മൈദാപ്പൊടി കൂടി ഇട്ട് കൊടുത്താലും മതി. കോൺഫ്ലവർ ആണെങ്കിൽ കേക്കിന് നല്ല ഒരു ടെക്സ്ചർ കിട്ടും. 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറൂടെ ഇട്ട് കൊടുക്കും. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ അരിച്ച് ബീറ്റ് ചെയ്ത് വെച്ച മഞ്ഞയുടെ മിക്സിലിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആദ്യം തയ്യാറാക്കിയ ചോക്ലേറ്റ് മിക്സും കൂടെ ഒഴിച്ചു കൊടുത്ത് ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉടച്ച തൈരിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഒന്ന് പതഞ്ഞ് വന്നതിന് ശേഷം ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആദ്യം തയ്യാറാക്കി വെച്ച മുട്ടയുടെ വെള്ള കുറേശ്ശെ ഇട്ട് കൊടുത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡിയായി. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കിയ കേക്ക് ടിന്നിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിൽ 200 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒരു 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അത് 4ആയിട്ട് സ്ലൈസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 1 മുറി പച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരട്ടയിൽ നിന്നും മാറ്റിയെടുക്കാം. അതിനായിട്ട് ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ചിരട്ട പൊട്ടിച്ചെടുത്താൽ തേങ്ങ നന്നായിട്ട് ഇളകി വരും. ഇനി തേങ്ങയുടെ ഔട്ടർ കവറിലുള്ള ആ ബ്രൗൺ പാർട്ട്
ഒരു പീലറോ കത്തിയോ ഉപയോഗിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി തേങ്ങ ചെറിയ പീസായി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് മിക്സി പൾസ് മോഡിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് ഒരു പാനിലിട്ട് 10 മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ, തീ കൂട്ടിയിടാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമുക്ക് ഷോപ്പിൽ വാങ്ങാനായിട്ട് കിട്ടും, പക്ഷേ നമ്മൾ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ആൽമണ്ട് ചെറിയ പീസാക്കി ഒരു പാനിൽ കുറച്ച് ബട്ടർ ഒഴിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്രം കോട്ടിംഗ് വരെ ചെയ്തെടുക്കാനായിട്ട് 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ആവശ്യമാണ്. അത് നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ലെയർ ചെയ്യാം. അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ നിന്നും കുറച്ച് ഒരു ബൗളിലേക്ക് മാറ്റി നമ്മൾ തയ്യാറാക്കിയ വിപ്പിംഗ് ക്രീം കൂടെ കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ ക്രീം ഉപയോഗിച്ചാണ് നമ്മൾ ലെയർ ചെയ്യുന്നത്. കേക്ക് ലെയർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ടേൺ ടേബിളിൻ്റെ മുകളിൽ ഒരു ബേസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പ് ലെയർ ആദ്യം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത് ആൽമണ്ടും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് 4 ലെയറും ചെയ്തെടുക്കാം. ഏറ്റവും മുകളിലത്തെ ലെയർ നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രം കോട്ടിംഗ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്രം കോട്ടിംഗ് കഴിഞ്ഞു. ഇനി ഇത് സെറ്റ് ചെയ്യാനായിട്ട് 1 മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഫൈനൽ ഫ്രോസ്റ്റിങ്ങിനായിട്ട് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഒരു പൈപ്പിംഗ് ബാഗിലാക്കി വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കാം. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് ചെറിയ റഫല്ലോ ബോൾസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കേക്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണ്ടന്റ് ഉപയോഗിച്ച് സിമ്പിൾ ആയിട്ടുള്ളൊരു ഫ്ലവർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റഫല്ലോ കേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഓക്കെ, താങ്ക് യു.